Hello friends, welcome back to my channel. In this video, we will show you a simple organizer. This is an organizer item, living room, or wall decor item. If you have a chance to do this, please subscribe to the channel and press the bell button. Now, start. This is the material for the material. If you want to see the videos, I will show you a little bit of a chudar. ഇതിന്റെ നീളം 20 ഇഞ്ചും വീതി 8.5 ഇഞ്ചും ആണ് അടുത്തതായിട്ട് മറ്റൊരു പീസും കൂടി ഇതേ ഇതേപോലെ എടുത്തിട്ടുണ്ട് സ്ക്വയർ പീസ് ആണ് ഇതിന്റെ വീതി 8.5 ഇഞ്ചും നീളം 7 ഇഞ്ചും ആണ് എടുത്തിട്ടുള്ളത് സെയിം അളവിൽ തന്നെ ലൈനിംഗ് പീസും എടുത്തിട്ടുണ്ട് ഇതേപോലെ നമുക്ക് അഡിഷണൽ രണ്ട് ക്ലോത്തും കൂട വേണം അതായത് ഒരു മെയിൻ പീസും ഒരു ലൈനിംഗ് പീസും ഇതേ കണ്ടില്ലേ ഇതേപോലെ അപ്പ രണ്ട് പീസ് നമ്മൾ ഒരേ അളവിലാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത് അടുത്തതായിട്ട് ഒരു ചെറിയ പീസ് ആണ് എടുത്തിട്ടുള്ളത് ഇതിന്റെ വീതി 8.5 ഇഞ്ചും നീളം 4 ഇഞ്ചും ആണ് അതും ലൈനിംഗ് ഉൾപ്പെടെ എടുത്തിട്ടുണ്ട് ഈ അളവിലുള്ള നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റം വരുത്താവേ ആദ്യം ഞാൻ 8.5 ഇഞ്ച് വീതിയും 7 ഇഞ്ച് നീളത്തിനും കട്ട് ചെയ്ത് എടുത്തിട്ടുള്ള മെയിൻ ക്ലോത്ത് എടുക്കുകയാണ് എന്നിട്ട് അതിൻ്റെ അടിയിലായിട്ട് അതായത് ചീത്ത വശത്തിൻ്റെ ഭാഗത്തായിട്ട് നമ്മുടെ കയ്യിലുള്ള ലൈനിങ് ക്ലോത്ത് ഉണ്ടല്ലോ അതും കൂടെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് അതായത് ലൈനിങ് ക്ലോത്ത് ഈ മെയിൻ ക്ലോത്തുമായിട്ട് യോജിപ്പിച്ച് കൊടുക്കുകയാണേ അപ്പം ഞാനിവിടെ ഇപ്പോൾ മുകളിലും താഴെ മാത്രമേ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുള്ളൂ എന്നിട്ട് ശേഷം നമുക്കിതിൻ്റെ എക്സസ് ആയിട്ടുള്ള ലൈനിങ് ക്ലോത്തൊക്കെ ഒന്ന് നീറ്റാക്കി കട്ട് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇതാ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും പൈപ്പിംഗ് ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് നീറ്റാക്കി പൈപ്പിങ്ങും കൂടെ ചെയ്ത് കൊടുക്കാം ഞാനിപ്പോൾ ഇവിടെ സെയിം കലങ്കാരിയുടെ മെറ്റീരിയൽ വെച്ചിട്ടാണ് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നത് വേറെ മാച്ചിനുള്ള തുണിയൊന്നും കിട്ടിയില്ലായിരുന്നു നിങ്ങൾ എടുക്കുന്ന തുണിക്ക് എന്തെങ്കിലും മാച്ചിങ് പീസ് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് പൈപ്പിംഗ് ചെയ്ത് കൊടുത്താൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവും അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ടും പൈപ്പിംഗ് ചെയ്ത് എടുത്തിട്ടുണ്ട് സെയിം തുണിയിൽ തന്നെ പൈപ്പിംഗ് ചെയ്തത് കാരണം നിങ്ങൾക്ക് കാണുന്നുണ്ടാവില്ല ഇനി ഇതേപോലെ തന്നെ നമുക്കിതിൻ്റെ താഴ്ഭാഗവും പൈപ്പിംഗ് ചെയ്ത് കൊടുക്കണം അതേപോലെ തന്നെ നമ്മൾ മറ്റേ രണ്ട് തുണിയുണ്ടല്ലോ പോക്കറ്റിന് വേണ്ടി കട്ട് ചെയ്തെടുത്തിട്ടുള്ള അതും ലൈനിങ്ങും കൂടെ ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇതാ ഞാനിവിടെ ബാക്കിയുള്ള തുണിയും ഇതേപോലെ തന്നെ ലൈനിങ് ക്ലോത്ത് വെച്ച് അടിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിലും പൈപ്പിംഗ് ചെയ്ത് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്ക് അതിലുള്ള ഏതെങ്കിലും ഒരു പീസ് ക്ലോത്ത് എടുക്കാം അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ആദ്യം തുണി വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് അപ്പോൾ ഈ അടിയിൽ വെക്കുന്ന തുണിയിൽ നമ്മൾ താഴ്ഭാഗത്ത് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല കാരണം ഇത് നമ്മൾ അവസാനത്തും ഒന്നുകൂടൊന്ന് പൈപ്പിംഗ് ചെയ്ത് എടുക്കുന്നതാണ് അപ്പോൾ അതുകൊണ്ട് ഈ ഒരു തുണിയുടെ മുകൾ ഭാഗത്ത് മാത്രമേ ഞാൻ പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമായിരിക്കും ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ ഞാൻ പൈപ്പിംഗ് ചെയ്ത് എടുത്തിട്ടുള്ളൂ ഈ ഒരു അടിവശത്ത് പൈപ്പിംഗ് ചെയ്ത് കൊടുത്തിട്ടില്ലേ അപ്പോൾ നമുക്ക് ഈ ഒരു പോക്കറ്റ് ഇതേപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം അപ്പോൾ ഇതാ ഞാനിവിടെ മെയിൻ ക്ലോത്തിൽ അടിഭാഗത്തായിട്ട് ഒരു പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇനി നമുക്ക് ഈ പോക്കറ്റിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ അടുത്ത പോക്കറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് അപ്പോൾ അടുത്ത പോക്കറ്റ് അറ്റാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് താഴത്തെ പോക്കറ്റ് ഉണ്ടല്ലോ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് കുറച്ചൊന്ന് ഇറങ്ങിയിട്ട് വേണം ഈ പോക്കറ്റ് വരേണ്ടതേ അപ്പോൾ ഞാനിപ്പോൾ ഈ താഴത്തെ തുണി ഒന്ന് മാറ്റിയിട്ടിട്ട് കുറച്ചൊന്ന് ഇറക്കിയിട്ടാണ് ഈ രണ്ടാമത്തെ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് അപ്പോൾ ഇതാ ഞാനിവിടെ രണ്ടാമത്തെ പോക്കറ്റിൻ്റെ അടിവശവും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഇപ്പം ഞാൻ താഴ്ഭാഗം മാത്രമേ സ്റ്റിച്ച് ചെയ്ത് പോകുന്നുള്ളൂ അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാകും കണ്ടില്ലേ ഇപ്പം രണ്ട് പോക്കറ്റ് നമ്മൾ അറ്റാച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് ഇനി നമുക്ക് ഈ രണ്ടാമത്തെ പോക്കറ്റിൻ്റെ കുറച്ച് ഉള്ളിലായിട്ട് അടുത്ത പോക്കറ്റ് അതായത് ചെറിയ പോക്കറ്റ് ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം അതും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ രണ്ടാമത്തെ പോക്കറ്റിൻ്റെ ആ പൈപ്പിംഗ് ഉണ്ടല്ലോ മീതെ പൈപ്പിംഗ് ആണ് അതിൻ്റെ കുറച്ച് ഉള്ളിലായിട്ട് ഈ രണ്ടാമത്തെ പോക്കറ്റ് ഇതേ കാണുന്ന പോലെ ഒന്ന് ഇറങ്ങിയിരിക്കുന്ന രീതിയിൽ വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട് അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ വലിയ വ്യത്യാസമൊന്നും തോന്നുന്നുണ്ടാവില്ല കാരണം ഞാനിവിടെ എടുത്തേക്കുന്ന തുണിയെല്ലാം ഒരേ കളറിലുള്ള തുണിയാണ് പൈപ്പിംഗ് ഉൾപ്പെടെ അങ്ങനെ ആയത് കാരണം നിങ്ങൾക്ക് വ്യത്യാസമൊന്നും തോന്നുന്നുണ്ടാവില്ല ഡിഫറൻറ്റ് കളേഴ്സ് തുണിയാണ് എടുക്കുന്നതെങ്കിൽ നമുക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാവേ അപ്പോൾ അതേ കണ്ടോ ഞാനിവിടെ മൂന്നാമത്തെ പോക്കറ്റും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇങ്ങനെയാണ് കിട്ടുന്നത് ഇനി നമുക്ക് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം
അപ്പോൾ സൈഡ് സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്കിതിൻ്റെ പുറകുവശത്തായിട്ട് ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ലൈനിങ് ക്ലോത്ത് എടുക്കുക, നമ്മൾ ഈ ഒരു ഓർഗനൈസർ ഉണ്ടല്ലോ അതിൻ്റെ പുറം വശത്തായിട്ട് ഇതേ കാണുന്ന പോലെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും രണ്ട് സൈഡും ഇതോടൊപ്പം തന്നെ സ്റ്റിച്ചായി പോവും. അപ്പോൾ ഇത് ഞാൻ മെയിൻ ക്ലോത്തിൻ്റെ അടിയിലായിട്ട് ലൈനിങ് തുണിയും കൂടെ ഇട്ടിട്ട് രണ്ട് സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം സ്റ്റിച്ച് വരുവായത് കാരണമാണ് ഞാൻ നമ്മൾ പോക്കറ്റ് അറ്റാച്ച് ചെയ്തപ്പോഴത്തേക്കും സെപ്പറേറ്റ് ആയിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാത്തത്. അപ്പോൾ അതേ കണ്ടല്ലോ, ഇതേപോലെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം തുണിയുടെ പ്രിൻ്റാണ്. നിങ്ങൾ പ്രിൻ്റഡ് ക്ലോത്തോ അല്ലാന്നുണ്ടെങ്കിൽ കലങ്കാരിയുടെ തുണിയൊക്കെയാണ് എടുക്കണമെങ്കിൽ എല്ലാ പോക്കറ്റും അതേപോലെ തന്നെ മെയിൻ ക്ലോത്തും ഉൾപ്പെടെ പ്രിൻ്റ് എല്ലാം ഒരേ ദിശയിലോട്ട് വരത്തക്ക രീതിയിൽ വേണം ഈ ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഞാനിവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പ്രിൻ്റ് എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം താഴോട്ടാണ് ഈ വന്നേക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ വരത്തക്ക രീതിയിലായിരിക്കണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ വൃത്തികേടായിരിക്കും. ഇനി നമുക്കിതിൻ്റെ ചുറ്റിലുള്ള തുണിയൊക്കെ എക്സസൈസ് ആയിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കാവേ. ഇനി നമുക്ക് ഇത് ഹാങ് ചെയ്യാൻ പാകത്തിന് ഒരു ചെറിയ തുണിയും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഇത് ചുരിദാറിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള പീസായത് കാരണം ചുരിദാറിൻ്റെ സ്ലിറ്റിൻ്റെ ഭാഗം ഉണ്ടല്ലോ അവിടെ നിന്നാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾ തുണി വെച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ ഇതേപോലെ ഒരു ചെറിയ കഷ്ണം തുണി എടുക്കുക, എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് സെൻറ്റർ വെച്ച് വീണ്ടും മടക്കുക, എന്നിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ ബെൽറ്റൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന അതേപോലെ തന്നെയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ നീളമൊന്നും പറയുന്നില്ല, നിങ്ങൾക്ക് എത്ര ഹാങ്ങിങ് വേണോ അതിനനുസരിച്ചിട്ട് എടുക്കാവേ. എന്നിട്ട് ഇതിൻ്റെ പുറകു വശത്തായിട്ട് നമുക്കിത് ഈ ഒരു വള്ളി ഒന്ന് പിടിപ്പിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമുക്ക് ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് ഒന്ന് വരത്തക്ക രീതിയിൽ മടക്കി വെച്ചിട്ട് ഒരു ചെറിയ മാർക്ക് കൊടുക്കാവേ. അപ്പോൾ ഇതേപോലെ മടക്കി വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പെൻസിൽ വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയോ ചെയ്യാം. എന്നിട്ട് ആ കറക്റ്റ് സെൻറ്ററിൽ നമുക്ക് ഈ ഒരു ഹാങ്ങിങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ചെറിയ ഹാങ്ങിങ് അല്ല, കുറച്ചുകൂടെ വലിയ ഹാങ്ങിങ് ആണ് വേണ്ടതെങ്കിൽ കുറച്ച് അത്യാവശ്യം നീളമുള്ള ഹാങ്ങിങ് എടുത്തിട്ട് രണ്ട് സൈഡിലായിട്ടും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിപ്പോൾ അത്രയും വലിപ്പമുള്ള ഹാങ്ങിങ് ആവശ്യമില്ല, അത് കാരണം ഞാനൊരു ചെറിയ ലൂപ്പാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പം ഹാങ്ങിങ് താഴോട്ട് വരത്തക്ക രീതിയിൽ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ടേ. ഇതേപോലെ വെച്ചിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഈ ഒരു മെയിൻ ക്ലോത്തിൻ്റെ നീളം 20 ഇഞ്ചിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു 3 പോക്കറ്റും വെച്ചിട്ട് എക്സ്ട്രാ കുറച്ച് നമുക്ക് മുകളിൽ ബാലൻസ് ഉണ്ടാവും തുണി, ആ ഒരു ഭാഗത്താണ് നമ്മൾ ഈ ഹാങ്ങിങ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ 4 ചുറ്റിനും ഒന്ന് പൈപ്പിങ്ങും കൂടെ ചെയ്ത് നീറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ പൈപ്പിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോസ് പീസൊന്നുമല്ല, സ്ട്രെയിറ്റ് ആയിട്ടുള്ള പീസ് തന്നെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ചുറ്റിനും നല്ല വൃത്തിയായിട്ട് ഒന്ന് പൈപ്പിംഗ് കൂടെ ചെയ്തിട്ട് നല്ല ഫിനിഷാക്കി വരുത്താം. അപ്പോൾ ഇങ്ങനെ പൈപ്പിംഗ് ചെയ്ത് കൊടുക്കണോണ്ടാണ് നമ്മൾ ആദ്യത്തെ പോക്കറ്റ് വെച്ചപ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു പോക്കറ്റിൻ്റെ അടിഭാഗത്തായിട്ട് പൈപ്പിംഗ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞതേ. അപ്പോൾ ഇതേപോലെ വെച്ചിട്ട് പൈപ്പിംഗ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ, ഞാൻ ഇതിൻ്റെ 4 ചുറ്റിനും നീറ്റായിട്ട് പൈപ്പിംഗ് കൂടെ ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വാൾ ഹാങ്ങിങ് ഓർഗനൈസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ മെയിൻലി ഇതിൽ സൂക്ഷിക്കുന്നത് നമ്മുടെ റേഷൻ കാർഡ്, അതുപോലെ ഇലക്ട്രിസിറ്റി ബില്ല്, വാട്ടർ ബില്ല്, ഗ്യാസ് ബുക്ക്, അതിൻ്റെ ക്യാഷ് അതൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഞാനില്ലാത്ത സമയത്തായാലും ഇതൊക്കെ വീട്ടിലുള്ള ആർക്കെങ്കിലും ആവശ്യം വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പാകത്തിന് ഇത് ലിവിങ് റൂമിലാണ് ഇങ്ങനെ ഹാങ് ചെയ്തിടുന്നത്. അപ്പോൾ പ്രിൻ്റഡ് മെറ്റീരിയൽ അത് കാരണം ഒരു ഹോം ഡെക്കോറായിട്ടും യൂസ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ ഇത്രയും ഐറ്റംസ് ഉണ്ടെന്ന് ആരും അറിയാനും പോകുന്നില്ല. അപ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ്, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു.